ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഓം വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മള് ഒരു സെക്ഷൻ മുഴുവനും പഠിച്ചു കഴിഞ്ഞു അല്ലേ? കർമ്മയോഗം എന്നുള്ള 6 അധ്യായങ്ങള് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം ഇന്ന് 7ാം ദിവസത്തിലേക്ക് വന്നു. നമ്മൾ എന്താ കണ്ടത്? ഉഷ മാതാജി ഹാൻഡ് റൈസ് ചെയ്യോ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹാൻഡ് റൈസ് ചെയ്തു മാതാജി. സാരില്ല മാതാജി, ഒരാളുണ്ടല്ലോ ഇപ്പം, കുഴപ്പമില്ല മാതാജി. ഞാൻ ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്, കണ്ടുപിടിക്കാൻ പാടായിരിക്കും ചിലപ്പോ. ഒന്നുകൂടെ ചെയ്യണോ? കുഴപ്പമില്ല. അപ്പൊ നമ്മള് 6 അധ്യായങ്ങൾ കണ്ടപ്പോ 1ാം അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? അർജുനന്റെ വിഷാദം കണ്ടു അല്ലേ? അർജുനൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയില് എത്തി, യുദ്ധോത്സുകനായിട്ട് എത്തിയതായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോ തന്റെ ബന്ധുക്കളായിട്ടുള്ളവരെയൊക്കെ കണ്ടു. അങ്ങനെ വിഷാദഗ്രസ്തനായി. യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അമ്പും വില്ലും താഴെ വെച്ച് തേർത്തട്ടിലിരുന്നു. ഇനി 2ാം അധ്യായത്തിലോ നമ്മൾ എന്താ കണ്ടത്? ഭഗവാനെ ശരണാഗതി ചെയ്ത ശിഷ്യനാക്കൂ എന്നെ എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ ഉപദേശങ്ങൾ നൽകാൻ തുടങ്ങി. ആത്മാവിനെ കുറിച്ച് പറഞ്ഞു. ആത്മാവിനെ ആർക്കും നശിപ്പിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. 3ാം അധ്യായത്തില് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമായിട്ട് കർമ്മയോഗത്തിലൂടെ എങ്ങനെ ബന്ധപ്പെടാം എന്ന് പഠിച്ചു. 4ാം അധ്യായത്തിൽ എന്താ കണ്ടത്? ഭഗവത് തത്വമാണ് കണ്ടത് അല്ലെ? പരമദിവ്യോത്തമ പുരുഷൻ ആരാണ്? നമുക്ക് എങ്ങനെയാണ് അറിയാൻ സാധിക്കുക? ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വത തെക്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന എന്ന് പറഞ്ഞു. ഭഗവാന്റെ ജന്മം കർമ്മം എല്ലാം ദിവ്യങ്ങളാണ് എന്നറിയണം. 5ാം അധ്യായത്തില് ജ്ഞാനം നേടി പരിശുദ്ധനായി കർമ്മം യോഗമാക്കി ചെയ്യാം. അതെങ്ങനെയാ ചെയ്യേണ്ടത്? ഞാൻ ചെയ്യുന്നു എന്ന ഭാവമില്ലാതെ, ഫലത്തിൽ ആസക്തിയില്ലാതെ കർമ്മം ചെയ്യണം. അപ്പോഴാണ് ശാന്തിയും പരമാനന്ദവും നേടാൻ സാധിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞു. 5ാമത്തേല് ശാന്തി മന്ത്രമായിട്ടുള്ള ശ്ലോകം നമ്മൾ കണ്ടു അല്ലേ? ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഉടമ. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം എന്ന ആ ഉജ്ജ്വലമായ ശ്ലോകം. 6ാമത്തെ അധ്യായം ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ധ്യാനയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, അതുപോലെ അഷ്ടാംഗയോഗം, പിന്നെ ഭക്തിയോഗം. ശ്രേഷ്ഠമായത് ഭക്തിയോഗമാണ്. യോഗിനാമഭി സർവേഷാം മദ്ഗതേന അന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോ മാം സമേ യുക്തതമോ മത. ഭഗവാനില് പൂർണ്ണ വിശ്വാസത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ആളാണ് ഉത്തമ യോഗി എന്ന് നമ്മൾ മനസ്സിലാക്കി.
ഇനി ഭക്തിയോഗം എന്നുള്ള ആ സെക്ഷൻ ആരംഭിക്കുകയാണ്. 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങള്. അപ്പോ 7-ാം അധ്യായം ജ്ഞാനവിജ്ഞാന യോഗം. ഈ അധ്യായത്തില് ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാറ്റിൻ്റെയും പരമകാരണവും പരിപാലകനും ഭഗവാനാണ് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് കൃഷ്ണതത്വം എന്നുള്ളത്. ഈശ്വരൻ ആര്, അദ്ദേഹത്തിന്റെ ഐശ്വര്യങ്ങൾ എന്തെല്ലാമാണ് എന്നെല്ലാം ഇവിടെ പറയുന്നുണ്ട്. ഭഗവാനെ കുറിച്ച് കേൾക്കണം നമ്മള്. അങ്ങനെ ഭഗവാനെ കുറിച്ച് കേൾക്കുക വഴി ഭഗവാനെ കുറിച്ചിട്ട് പൂർണ്ണ ജ്ഞാനം ഉണ്ടാവും. അപ്പൊ നമുക്കറിയില്ല ഈ ഭൗതിക ലോകം എത്ര കാലം മുമ്പാണ് ഉണ്ടായത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോ ഈ ഭൗതിക ലോകത്തിന്റെ യജമാനനെ പിന്നെ നമ്മൾ എങ്ങനെ അറിയും? ഭൗതിക ലോകത്തിന്റെ യജമാനനെ അറിയണ്ടേ നമുക്ക്? 100 വർഷം മുമ്പുള്ള ഒരു കെട്ടിടത്തിന്റെ വെയറബൌട്ട്സ് എങ്ങനെയാ നമുക്ക് അറിയാൻ പറ്റുക? അത് ചിലപ്പോ രജിസ്ട്രാർ ഓഫീസിലൊക്കെ പോയി റെക്കോർഡ്സ് ഒക്കെ പരിശോധിച്ചാല് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചേക്കാം. 500 വർഷം പഴക്കമുള്ള ഒരു ബിൽഡിങ് ആരുടേതാണ് എന്നെങ്ങനെയാ നമുക്ക് അറിയാം? അതിങ്ങനെ പറഞ്ഞു കേട്ട അറിവ് അല്ലെ? എൻ്റെ മുത്തശ്ശൻ പറഞ്ഞു, മുത്തശ്ശനോട് അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ പറഞ്ഞു ഇന്നാരുടെയാണ് എന്ന്. അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ സൂചന കിട്ടും. 1000 വർഷം പഴക്കമുള്ളതാണെങ്കിലോ അറിയാൻ ഒരു വഴിയില്ല അല്ലെ? അപ്പോൾ പിന്നെ കോടിക്കണക്കിന് വർഷം പഴക്കമുള്ള ഈ ഭൗതിക ലോകത്തിന്റെ യജമാനനെ നമ്മൾ എങ്ങനെയാ അറിയാ? അപ്പോ അങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് 3 പ്രമാണങ്ങള് ആധാരമാക്കാറുണ്ട് സാധാരണയായിട്ട്. ഒന്ന് പ്രത്യക്ഷ പ്രമാണാണ്, കണ്ടറിയ അല്ലെ? സീൻ ഈസ് ബിലീവിങ് എന്നാണ്. കാണുമ്പോൾ നമുക്ക് അത് വിശ്വസിക്കാൻ പറ്റും അല്ലെ? എന്നാലോ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ പരിമിതങ്ങളാണ്. അതുകൊണ്ട് ആ അറിവ് പൂർണ്ണമായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ ധൃതരാഷ്ട്രര്, ദുര്യോധനൻ, ശകുനി എന്നിവരുടെയൊക്കെ മുമ്പില് പ്രഭു ശ്രീകൃഷ്ണൻ പ്രത്യക്ഷ രൂപത്തില് ഉണ്ടായിരുന്നു. അവർക്ക് പക്ഷേ ശ്രീകൃഷ്ണന്റെ മഹത്വം അറിയാൻ സാധിച്ചിട്ടില്ല. ഇനി രണ്ടാമതൊന്ന് അനുമാന പ്രമാണം എന്നാണ്. ഇപ്പൊ അകലെ എവിടുന്നോ പുക വരുന്നുണ്ട്. അപ്പോ നമ്മൾ പറയാണ്, ഓ അവിടെ പുകയുണ്ട്, അവിടെ തീ കത്തുന്നുണ്ട് എന്ന്. പക്ഷെ അത് തീർത്തും ശരിയായിക്കൊള്ളണമെന്നൊന്നുമില്ല അല്ലെ? അപ്പോ അതിൽ ഒരു ഉദാഹരണം പറയട്ടെ. ഹൈലി ക്വാളിഫൈഡ് ഡോക്ടേഴ്സിന്റെ ഒരു കോൺഫറൻസ് നടക്കുകയാണ്. ലോകത്തിലെ പലയിടത്തു നിന്ന് പ്രഗത്ഭരായ ഡോക്ടർമാര് പങ്കെടുക്കുകയാണ്. അങ്ങനെ യോഗം കഴിഞ്ഞ് 4 പേര് കൂടി അവിടെ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുക. അവരുടെ മുമ്പിൽ കൂടി ഒരാള് ചെറുതായി മുടന്തിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോ ന്യൂറോളജിസ്റ്റ് പറയാണ്, ഓ അയാൾക്ക് ബ്രെയിനിലേക്കുള്ള നെർവിന് എന്തോ പ്രോബ്ലാണ്. അപ്പൊ കാർഡിയോളജിസ്റ്റ് പറഞ്ഞു, അല്ലല്ല, അയാൾക്ക് ഹാർട്ടിന് ഒരു പ്രശ്നം വരാൻ പോവുകയാണ്. ഉടനെ ഓർത്തോ പറഞ്ഞു, അതൊന്നുമല്ല, അയാളുടെ കാലിന് ഹെയർലൈൻ ഫ്രാക്ചർ പറ്റിയേക്കാണ് എന്ന്. അപ്പോഴോ 4ാമത് ഉള്ള ആള് പറഞ്ഞു, ഞാൻ ആളുടെ അടുത്ത് തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞ് ചോദിച്ചു. അപ്പൊ അയാള് പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ ചെരുപ്പിന്റെ സ്ട്രാപ്പ് പൊട്ടിയതാണ് എന്ന്. അപ്പൊ പരമ യോഗ്യന്മാരായിട്ടുള്ള ഡോക്ടർമാർ പോലും ഹൈപ്പോതെസിസിൽ പരാജയപ്പെടുക. അനുമാനം എപ്പോഴും ശരിയാവണം എന്നില്ല അല്ലെ? സ്വതവേ നമ്മുടെ ടെൻഡൻസി എന്താണെന്നറിയോ? ടെൻഡൻസി ടു കമ്മിറ്റ് മിസ്റ്റേക്സ് ആണ് മനുഷ്യന്. പിന്നെ 3ാമത്തെ ശബ്ദപ്രമാണം. വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഭഗവാനെ അറിയാം. അപ്പൊ വേദങ്ങള് ശ്രുതികളാണ്. ശ്രുതി മാതാവ്, അമ്മയ്ക്ക് തുല്യം എന്നാണ്. ഏതെങ്കിലും ഒരു കുഞ്ഞ് എൻ്റെ അച്ഛൻ ആരാണ് എന്ന് ചോദിച്ചാല് അമ്മയാണ് ആധികാരികമായിട്ട് അത് പറഞ്ഞു കൊടുക്കുക അല്ലെ? അപ്പോ ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. നമുക്ക് എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്, സർവലോക മഹേശ്വരൻ ഞാനാണ്, എല്ലാം അഹം ബീജപ്രദപിത, ഞാനാണ് എല്ലാത്തിനും ബീജം പ്രദാനം ചെയ്യുന്നത്, മത്തപരതരം നാന്യത് കിഞ്ചിതസ്തി, ഞാനല്ലാതെ ഇവിടെ ഒന്നും ഇല്ല അർജുന എന്നൊക്കെ പറയുമ്പോ നമ്മൾ കരുതരുത് ഭഗവാൻ വലിയ മേനി നടിക്കുകയാണ് അല്ലെ, പത്രാസ് കാണിക്കുകയാണ് എന്നൊന്നുമല്ല. ഭഗവാനെ കുറിച്ച് പറയാൻ അധികാരി ഭഗവാൻ മാത്രാണ്. അതുകൊണ്ടാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ ഭഗവാനിൽ നിന്ന് തന്നെ കേൾക്കണം.
അതിനാല് ഇവിടെ ഭഗവാൻ പറയാണ് തത്ത് ശൃണു, അത് കേൾക്കൂ നീ. അപ്പൊ ഭഗവാനെ അറിയാൻ, ഭഗവാനിൽ ചേരാൻ നമുക്കിങ്ങനെ ആസക്തി ഉണ്ടാവണം, കൊതി ഉണ്ടാവണം അല്ലേ? ഇപ്പോ ധ്യാനയോഗം പറഞ്ഞു, ധ്യാനം, സമാധി അല്ലെ, സമദർശനം, എല്ലാ മാർഗവും ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി ഭഗവാനെ അറിയാൻ തത് ശൃണു, കേൾക്കുക. ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു തത് ശൃണു, അതാണ് തച്ഛൃണു ആവണത്. തത് ശൃണു എന്നാണ്. ഹേ കുന്തിപുത്ര, എന്നെക്കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം. കേൾക്കൂ, അത് കേൾക്കൂ. തത് ശൃണു എന്ന് പറയാണ്. ഭഗവാനെ കുറിച്ച് എപ്പോഴും ബോധം ഉണ്ടാവണം അല്ലെ? ഭഗവാനിൽ മനസ്സൂന്നി എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ സാധിക്കണം. ഭഗവാനിൽ ആസക്തമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് യോഗം പരിശീലിക്കുക. അപ്പോൾ സംശയങ്ങളൊക്കെ നീങ്ങിയിട്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയും. അതെങ്ങനെയാണ് എന്ന് തത് ശൃണു, നീ കേൾക്ക്, ഞാൻ പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയാണ്. ഭഗവാനെ അറിയാൻ എന്താ ചെയ്യണ്ടേ? ആദ്യം കേൾക്കണം അല്ലേ? കേൾക്കണം. പിന്നെ അത് കഴിഞ്ഞാലോ നവധാ ഭക്തി സാധനയുണ്ട്. സാധനാ ഭക്തി പ്രാക്ടീസ് ചെയ്യുക. എന്തൊക്കെയാണ് 9 കാര്യങ്ങള്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അങ്ങനെ 9 വിധ സാധനാ ഭക്തി മാർഗമുണ്ട്. അത് നമ്മള് പ്രാക്ടീസ് ചെയ്യണം, നിരന്തരമായിട്ട് ചെയ്യണം. അങ്ങനെ ഭക്തിയിൽ നമ്മൾ ഉയർന്നുയർന്ന് വരണം. നമ്മൾ പ്രത്യക്ഷ പ്രമാണത്തെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, കൊറോണ വൈറസ് അല്ലെ, കോവിഡ് വന്നു. നമ്മൾ വിശ്വസിച്ചു, നമ്മൾ വൈറസിനെ ഒന്നും കണ്ടിട്ടില്ല അല്ലെ? അതുപോലെ അനുമാന പ്രമാണം. അപ്പോ നമ്മൾ പരിപ്പൊക്കെ കുക്കറിലിട്ടു, ഒരു വിസിലടിച്ചപ്പോ നമ്മൾ പറഞ്ഞു വെന്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഒരു അനുമാനമാണ് അല്ലെ? പൂർണ്ണമായിട്ടുള്ള അറിവല്ല. ശബ്ദപ്രമാണം, ആധികാരിക സോഴ്സിൽ നിന്ന് കേൾക്കുക. അതാണ് പറയും. ഈ ഗർഭസ്ഥ ശിശുവിന് ആദ്യം ചെവിയാണത്രേ രൂപപ്പെട്ടു വരിക. അതുപോലെ തന്നെ മരിക്കുമ്പോഴ് ചെവിയാണത്രേ ഒടുവില് ജഡമാവുക. അപ്പോൾ ശ്രവണത്തിന്റെ പ്രാധാന്യമാണ് എന്ന് നമുക്ക് അവിടുന്ന് മനസ്സിലാവണത്. അപ്പോ ഭഗവാൻ പറഞ്ഞു, എങ്ങനെ എന്നെ അനുഭവിച്ചറിയാം എന്ന് ഞാൻ പറയാം, കേൾക്കൂ. തത് ശൃണു എന്ന് നമ്മൾ ഇന്നലെ കണ്ടു. പ്രഹ്ലാദൻ നാരദമുനിയിൽ നിന്ന് ഭഗവാനെ കുറിച്ച് അറിയണു അല്ലേ? ഗർഭസ്ഥനായിരിക്കുമ്പോ തന്നെ. അപ്പൊ ഏതൊന്നിനെ അറിഞ്ഞാല് നമുക്ക് എല്ലാ ദുഃഖവും ഇല്ലാതാക്കാം. ആ അറിവ് ലഭിക്കണം നമുക്ക്. അതാ വേണ്ടത് അല്ലേ? അപ്പൊ അതൊക്കെ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരും. ശൃണ്വതാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദ്യന്തസ്തഹ്യഭദ്രാണി വിധുനോതി സുഹൃത് സദാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ശ്രീമദ് ഭാഗവതത്തിലെ വരികളാണ്. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമത്രേ. അപ്പോ ശ്രീമദ് ഭാഗവതത്തില് ഭഗവാനെ കുറിച്ച്, ഭക്തരെ കുറിച്ച് ഒക്കെയാണ് പറയുന്നത്. അങ്ങനെ അതിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ കേൾക്കുക. അതുപോലെ ഭഗവത്ഗീതയിലോ ഭഗവാൻ നേരിട്ട് പറയുന്നതാണ് വാക്കുകൾ അല്ലെ? അത് നമ്മൾ കേൾക്കുക. അതൊക്കെ കേൾക്കുന്നത് തന്നെ പുണ്യകർമ്മമാണ് എന്നാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുക. പിന്നെയോ കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കും. ഇപ്പോ ഭഗവത് കഥകളൊക്കെ കേൾക്കുന്നവരുടെ ഡിയറസ്റ്റ് ഫ്രണ്ട് ആയിട്ടാണ് പിന്നെ ഭഗവാൻ പ്രവർത്തിക്കുക. പിന്നെയോ അവരെ ശുദ്ധീകരിക്കും, പ്യുവറാക്കും. അവരുടെ ആ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങള്, മനോമാലിന്യങ്ങള് എല്ലാം നീക്കം ചെയ്യും. അങ്ങനെ തന്നിൽ കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. നമ്മുടെയൊക്കെ ഉള്ളിൽ അതീന്ദ്രിയ ജ്ഞാനമുണ്ട്, കൃഷ്ണപ്രേമമുണ്ട്. നമ്മളത്
ഈ ജനിമൃതികളാകുന്ന ഈ ചക്രത്തിൽ കടന്ന് ഉഴലുന്ന വേളയില് നമ്മൾ അതൊക്കെ മറന്നു പോയിരിക്കണു. ഇനിയിപ്പോ നമുക്ക് അതൊക്കെ റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. അതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കണത്. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ശ്ലോകം. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യദതി സിദ്ധയേ യദദാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വത. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പോ എന്താ ഇവിടെ പറയണത്? എത്രയോ പേര് ഉണ്ട് അല്ലെ, കോടിക്കണക്കിന് ആളുകളുണ്ട്. അവരിൽ വളരെ കുറച്ച് പേര് മാത്രാണ് ഭഗവാനെ കുറിച്ച് അറിയണം അല്ലെ, പൂർണ്ണത നേടണം, ഈ ജീവിതത്തിന്റെ ലക്ഷ്യം അറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവുള്ളൂ. അങ്ങനെ വന്നാൽ തന്നെ അവരിലും വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് പൂർണ്ണതയിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നാണ്. അപ്പൊ ഇവിടെ നോക്കൂ, മാരത്തൺ ഓട്ടാണ് അല്ലെ. ആ ഓട്ടത്തില് ആദ്യത്തില് ലക്ഷക്കണക്കിന് പേര് പങ്കെടുക്കുന്നുണ്ടാവും. എന്നാലോ ഓടി ഓടി കുറക്കഴിയുമ്പോൾ എൻഡ് പോയിന്റ് എത്തുമ്പോ വിരലിൽ എണ്ണാവുന്നവരെ ഉണ്ടാവുള്ളൂ. അതേപോലെയാണ് ആത്മീയ കാര്യങ്ങൾ. ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ 350-400 പേരോളം ഉണ്ട് ഗ്രൂപ്പില്. പഠിക്കാൻ വരുന്നതോ വെറും 70-80 പേരാണ് പഠിക്കാൻ വരുന്നത്. അപ്പോ ആത്മീയത എല്ലാവർക്കും അത് സാധ്യമാവണില്ല. ഉദ്യമിക്കാൻ അവര് ശ്രമിക്കണില്ല. അവരുടെ മനോനില കാരണാണ്. ആ ബോധമണ്ഡലം കുറച്ചും കൂടെ ഒന്ന് പ്യുവർ ആവാനുണ്ട്. അപ്പോഴാണ് അവർക്ക് ഭഗവത്ഗീത പഠിക്കണം, ഭഗവാനെ കുറിച്ച് അറിയണം അല്ലെ, നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ മനസ്സിലാക്കണം എന്നൊക്കെ തോന്നുള്ളൂ. അങ്ങനെ തോന്നിയിട്ട് വന്നാൽ പോലും അവരിലെ 1-2 പേരാണ് പൂർണ്ണത കൈവരിക്കുന്നുള്ളൂ എന്നാണ്. ഇപ്പൊ ഭൗതിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ അത് മാറ്ററിനെ കുറിച്ചാണ് അല്ലെ. സ്പിരിച്വൽ നോളജ് എവിടെയും പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പൂർണ്ണരല്ല. മനുഷ്യ ജന്മത്തിന്റെ പരമലക്ഷ്യം അത് ആർക്കും അറിഞ്ഞുകൂടാ. 84 ലക്ഷം തരം യോനികളിൽ കൂടി ജനിച്ചു മരിച്ച് കഴിഞ്ഞിട്ടാവാം ഇപ്പൊ നമുക്ക് ഈ മനുഷ്യ ശരീരം ലഭിച്ചത്. അപ്പോ എന്നാ അത് വേണ്ട വിധത്തില് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നാണ്. അപ്പൊ അറിവും അനുഭവവും കൂടി ചേരുമ്പോഴാണ് ഭഗവാനെ അറിഞ്ഞിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുക. ഇരുട്ടുമുറിയിലാണെങ്കിൽ ഒന്നും കാണില്ല. അരണ്ട വെളിച്ചുണ്ടെങ്കിലോ എന്തൊക്കെയോ കാണാം അല്ലേ, ക്ലിയർ ആവില്ല. പൂർണ്ണ വെളിച്ചം ഉണ്ടായാല് ഒട്ടും സംശയമില്ല, എല്ലാം വ്യക്തമായിട്ട് കാണാം. നമ്മളിപ്പോള് ഈ ലോകത്തെ കാണുന്നത് അരണ്ട വെളിച്ചത്തിലാണ്. കുറച്ച് എന്തൊക്കെയോ അറിയാം. ആത്മീയത സംശയലേശമന്യേ നമുക്ക് അറിഞ്ഞുകൂടാ. അതെങ്ങനെ അറിയാം? അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഞാൻ പറഞ്ഞു തരാം, തത് ശൃണു എന്ന്. ഒരു കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുമ്പോഴേ ഇല്ലാ കഥകളൊക്കെ പറയും അമ്മ അല്ലേ. അങ്ങനെ കഥയിൽ രസിച്ചിരിക്കുന്ന കുട്ടിക്ക് വായിൽ കൊടുക്കും അല്ലെ ആഹാരം. ഇതുപോലെ പുരാണ കഥകള് ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ കുറച്ചു നേരത്തേക്ക് ഭഗവാനിൽ മനസ്സ് വെക്കാനുള്ള താൽക്കാലിക സൂത്രങ്ങളാണ്. ഭഗവാൻ എല്ലായിടത്തും അല്ലെ, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോ ഏതൊന്നിനെ അറിഞ്ഞു കഴിഞ്ഞാല് ഈ പ്രപഞ്ചത്തിൽ പിന്നെ മറ്റൊന്നും അറിയാൻ ബാക്കിയില്ലയോ? ആ അറിവ്, അതാണ് യഥാർത്ഥ ജ്ഞാനം. അതനുഭവിക്കുകയാണ് യഥാർത്ഥ ലക്ഷ്യം. അതെങ്ങനെ സാധ്യമാവും? ഒരു സംശയത്തിനും ഇട നൽകാതെ ഞാൻ പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ അല്ലെ. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ കൃഷ്ണനാണ്. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാണ്, ആദിമനാണ്. അങ്ങനെയുള്ള ഗോവിന്ദനെ ഭജിക്കുന്നു. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. അപ്പൊ ഭക്തി ഇല്ലാത്തവര് എന്താ പറയണേ? ഭഗവാനെ കുറിച്ച് അറിയാൻ അവർക്ക് പറ്റില്ല. പിന്നെയോ ഈ ഭക്തിയുടെ സേവനത്തിന്റെ ഒക്കെ വഴി വളരെ എളുപ്പമുള്ളതാണെന്ന് അവർ പറയും. എന്നാ പിന്നെ അവർക്ക് അത് ചെയ്തുകൂടെ അല്ലെ?
എന്നാ അവർക്ക് അത് പരിശീലിക്കാൻ അവരെ കൊണ്ട് ആവണില്ല. ഭക്തിമാർഗം ഇത്ര എളുപ്പമാണെങ്കിൽ പിന്നെ അവര് എന്തിനാ മറ്റുള്ള വിഷമമുള്ള വഴിക്ക് പോകുന്നത്, അല്ലേ? ഇപ്പൊ നരകത്തിൽ പോകാനല്ലേ പ്രയാസം, അല്ലാണ്ട് വൈകുണ്ഠത്തിൽ പോകാനല്ല. നരകത്തിൽ പോണെങ്കിൽ എന്തൊക്കെ ചെയ്യണം നമ്മള്? ടഫായിട്ടുള്ള കുറെ ടാസ്ക് ആണ് അല്ലേ വേണ്ടത്? കുറെ പേരെ കൊല്ലണം, അല്ലെങ്കിൽ പിടിച്ചു പറിക്കണം, കുറെ പേരെ ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം അല്ലേ നരകത്തിൽ പോവാൻ. എന്നാലോ വൈകുണ്ഠത്തിൽ പോകണമെങ്കിലോ ഭക്തി മാത്രം ചെയ്താൽ മതി അല്ലേ? ഭഗവാനെ സ്മരിക്കുക, ഭഗവത് സേവനങ്ങൾ ചെയ്യുക, അത്രേ ചെയ്യണ്ടു നമ്മള്. സോ ഈസി അല്ലേ? അപ്പൊ 4-ാമത്തെ ശ്ലോകം. ഭൂമിരാപോ നലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയം മേ ഭിന്നാ പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. പഞ്ചഭൂതങ്ങള് ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നുള്ള പഞ്ചഭൂതങ്ങളും സൂക്ഷ്മ അംശങ്ങളായിട്ടുള്ള മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിവയും കൂടി അങ്ങനെ 8 അടങ്ങുന്നതാണ് എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. പഞ്ചഭൂതങ്ങളും മനസ്സും ബുദ്ധി, മിഥ്യാഹങ്കാരം കൂടിയതാണ് ഭിന്ന പ്രകൃതി. ഉത്കൃഷ്ട ശക്തിയുണ്ട്, അതാണ് ആത്മാവ്. നമ്മൾ ഭഗവാന്റെ അംശമാണ് എന്ന് പറഞ്ഞു. ഭഗവത് അംശമാണ്, പരമാത്മാവിന്റെ അംശമാണ് ജീവാത്മാവ്. കടലും കടലിലെ ഒരു തുള്ളി ജലവും പോലെയാണ്. ഇപ്പോ ഭൗതിക ബന്ധനത്തെ വിച്ഛേദിക്കാനുള്ള ശക്തിയൊക്കെ നമ്മുടെ അടുത്തുണ്ട്. നമ്മൾ അതിന് ശ്രമിക്കുക മാത്രമേ വേണ്ടൂ. നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവികത ഉണ്ടല്ലോ, അതിനെ ഒന്ന് പ്രബലമാക്കണം നമ്മള്. ഇപ്പൊ ഭഗവാൻ നിയന്താവാണ് അല്ലേ, എല്ലാം കൺട്രോളറാണ്. അപ്പൊ അവിടുത്തെ അധീനരാണ്. ഭഗവത്ഗീതയുടെ ദൃഷ്ടിയില് ഈ ജീവസത്ത കൃഷ്ണന്റെ വിവിധ ശക്തികളില് ഒന്ന് മാത്രാണ്. 5-ാമത്തെ ശ്ലോകം. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ യേദം ധാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പോ പറഞ്ഞു ഭിന്ന പ്രകൃതി എന്താണ്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരവും പഞ്ചഭൂതങ്ങളും കൂടി 8 ഭിന്ന പ്രകൃതി. കൂടാതെ ഒരു ഉത്കൃഷ്ട ശക്തി കൂടി എനിക്കുണ്ട്. എന്താണത്? ജീവഗണങ്ങളാണ് ആ ഉത്കൃഷ്ട ശക്തി. അവരെന്താ ചെയ്യണേ? ഈ ഭൗതിക പ്രകൃതി ഉണ്ടല്ലോ, ഭിന്ന പ്രകൃതിയായിട്ടുള്ള ആ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ് അല്ലേ? നമ്മൾ ഈ പ്രകൃതി വിഭവങ്ങളെ ഒക്കെ ചൂഷണം ചെയ്ത് ജീവിക്കുക അല്ലേ? നമുക്ക് പ്രകൃതി വിഭവങ്ങൾ വേണം നമുക്ക് നിലനിൽക്കാൻ. അപ്പോ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ജീവഗണങ്ങൾ. ഇവിടെ പലതരം 84 ലക്ഷം തരം ജീവഗണങ്ങൾ ഉണ്ട് പറഞ്ഞു. അപ്പൊ അവയാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. 7-ാമത്തെ ശ്ലോകം. മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായിവ. മത്തപരതരം നാന്യത് എന്നാണ്. ഇവിടെ ഒരു അക്ഷരം തെറ്റിയിട്ടുണ്ട്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട ശ്ലോകാണ്. പറയാണ് ഞാനല്ലാതെ മറ്റൊന്നും ഇല്ല എന്നാണ് ഇവിടെ പറയണേ. മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായിവ. സൂത്രം എന്ന് പറഞ്ഞാല് ചരട്, മണി. ചരടില് നൂലില് കോർക്കപ്പെട്ട മണികൾ പോലെ സർവം എന്നില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ് ധനഞ്ജയ എന്ന് പറയാണ്. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഒരു മാല കാണുന്നുണ്ട് അല്ലെ? ആ മാല എങ്ങനെയാ മാലയാവുന്നത്? അതിനകത്തൊരു ചരടുണ്ട്, നൂലുണ്ട്, സൂത്രം. ആ നൂലുണ്ട്. ആ നൂലില്ലെങ്കിൽ ഈ മണികളൊക്കെ ഛിന്ന ഭിന്നമായി പോകും അല്ലേ? ആ നൂലാണ് അതിനെ അവിടെ ഒരു സ്വസ്ഥമായിട്ട് നിലനിർത്തുന്നത്. അതുപോലെ നൂല് കാണുന്നില്ല അല്ലേ? മാലയുടെ അകത്താണ് നൂലുള്ളത്. അത് നൂലില്ലെങ്കിലോ എല്ലാം അവിടെ ചിതറിപ്പോവും അല്ലേ? ഇപ്പോ നമുക്കറിയാം കാരണോദകശായി വിഷ്ണു. വിഷ്ണുവിന്റെ 3 രൂപങ്ങളുണ്ട്. ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു,
ക്ഷീരോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, അങ്ങനെ 3. അതില് കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപത്തിൽ നിന്ന് ബ്രഹ്മാണ്ടങ്ങൾ ഉത്ഭവിക്കുകയാണ്. അതില് ഒരു ചെറിയ ബ്രഹ്മാണ്ടം, അതാണ് നമ്മളിപ്പോ വസിക്കുന്ന ആ ബ്രഹ്മാണ്ടത്തിനകത്തുള്ള ഭൂവർലോകത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. അതുപോലെയുള്ള അതിനേക്കാളൊക്കെ വലിപ്പമുള്ള അനേകം ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സസ് ആണ് ഉള്ളത്. ഭഗവാന്റെ ഓരോ ശ്വാസോച്ഛ്വാസത്തിൽ നിന്നും രോമകൂപങ്ങളിൽ നിന്ന് ഇങ്ങനെ അനവധി ബ്രഹ്മാണ്ടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിലെല്ലാം ഉൾപ്പൂകി അതിനെയെല്ലാം ശരിയായ രീതിയിൽ നിലനിർത്തുന്നത് ഭഗവാന്റെ ഒരു ചെറിയ ശക്തി മാത്രമാണ്. അപ്പൊ ഭഗവാന്റെ ആ സർവജ്ഞത്വം, സർവേശ്വരത്വം നമുക്ക് ചിന്തിക്കാനാവില്ല. എന്നാലും അതിന്റെ ശ്രേഷ്ഠത നമുക്ക് മനസ്സിലാക്കാം. അപ്പോ എല്ലാം നിലനിർത്തുന്നത് ഭഗവാനാണ്, അല്ലെ? അപ്പൊ ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോ ഒരു മകൻ വീട്ടിലേക്ക് വരികയാണ് സ്കൂള് വിട്ടിട്ട്. അപ്പോ അച്ഛൻ ഉപയോഗിക്കുന്ന വണ്ടിയുടെ താക്കോൽ അവിടെ ടേബിളുമ്മ ഇരിക്കണ കണ്ടാല് അവന് മനസ്സിലാവും അച്ഛൻ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാവും. അച്ഛനെ കണ്ടിട്ടില്ല, എന്നാലും അറിയാം അച്ഛൻ അവിടെ ഉണ്ട്. അതുപോലെയാണ് ഭഗവാന്റെ വിഭൂതികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഭഗവാൻ ഉണ്ട് എന്ന്. ഭഗവാന്റെ ശക്തി വൈഭവത്തിലൂടെയൊക്കെ നമുക്കറിയാം ചരാചരാത്മാവാണ് ഭഗവാൻ. 8ാമത്തെ ശ്ലോകം. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. രസോഹം അപ്സു, അപ എന്ന് പറഞ്ഞാല് വെള്ളം, വെള്ളത്തിന്റെ രസം. വെള്ളത്തിന് രുചിയുണ്ടോ? ഉണ്ടാവും അല്ലേ? ദാഹിച്ച് വലഞ്ഞു വരുമ്പോ ഒരു ഗ്ലാസ് പച്ചവെള്ളം കിട്ടിയാല് നല്ല രുചിയാ. അതുപോലെ പ്രഭാസ്മി ശശി സൂര്യയോ, സൂര്യചന്ദ്രന്മാരുടെ പ്രഭ, അത് ഞാനാണ് എന്ന് ഭഗവാൻ. പ്രണവ സർവവേദേഷു, എല്ലാ വേദങ്ങളിലെയും ആ സ്പന്ദനമായിട്ടുള്ള പ്രണവം, ഓങ്കാരം ഞാനാണ്. ഖേ ശബ്ദ, ആകാശത്തിന്റെ ശബ്ദം. പൗരുഷം നൃഷു, നരന്റെ പൗരുഷം എന്ന് വെച്ചാ നാരിയുടെ സ്ത്രീത്വം അതിൽ പെടും, എല്ലാ കഴിവുകളും. അങ്ങനെ അതെല്ലാം ഞാനാണ് എന്ന്. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ എങ്ങനെയാ ഭഗവാനെ എപ്പോഴും ഓർക്കാൻ പറ്റുക? നമ്മൾ കുടിക്കണ ജലത്തിന്റെ രുചി ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, ഓങ്കാരം എല്ലാം ഭഗവാനാണ്. ഹരേ കൃഷ്ണ മന്ത്രത്തില് ഓം ഇല്ല. എന്താ കാരണം? കൃഷ്ണൻ ഉണ്ടെങ്കിൽ പിന്നെ ഓം വേറെ വേണ്ട, അല്ലെ? അതിലെല്ലാം ഉണ്ട്. അപ്പൊ നമ്മുടെ കഴിവുകള് ഭഗവാനാണ്, അല്ലെ? മിടുക്കരായ കുട്ടികളുടെ പെർഫോം ചെയ്യുന്നത്, അല്ലെ? ഭഗവാന്റെ ശക്തിയാണ്. ഇക്കോ കേൾക്കുന്നത്, അല്ലെ? പ്രതിധ്വനി, ആകാശത്തിന്റെ ശബ്ദം. സാൻ ഫ്രാൻസിസ്കോയില് പ്രഭുപാദ് ഒരിക്കല് മോർണിംഗ് വാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറെ ശിഷ്യര് കൂടെ ഉണ്ട്. അപ്പൊ ഒരു ശിഷ്യൻ പറഞ്ഞു, സ്വാമി ഈ സൺറൈസ് നോക്കൂ, എത്ര ഭംഗിയാണ്, അല്ലെ? അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, നല്ല ഭംഗിയാണ്. പെയിന്റിങ് ഇത്ര ഭംഗിയുണ്ടെങ്കിൽ ആ പെയിന്റർ എത്ര നല്ലതായിരിക്കും എന്ന്. അപ്പൊ പ്രഭുപാദ് സൺറൈസ് അല്ല, ആ സൺറൈസിന്റെ ഉത്ഭവ സ്ഥാനമായിട്ടുള്ള ആ ഭഗവാനെയാണ് അവിടെ ദർശിച്ചത്, അല്ലെ? ഞാൻ സൂര്യന്റെ പ്രകാശമാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ ഈ പ്രപഞ്ചത്തിലെ ഓരോന്നും കാണുമ്പോൾ നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണം. ഒരു പൂവിന്റെ സുഗന്ധം, ആ സുഗന്ധം ഉള്ള പൂവുണ്ടാക്കി ഭഗവാൻ, അപ്പോഴേ ആ ഭഗവാൻ എത്ര സുഗന്ധം ഉണ്ടാവും, അങ്ങനെ വേണം നമുക്ക് ചിന്തിക്കാൻ സാധിക്കുക. അപ്പോഴാണ് നമുക്ക് നിരന്തരം ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുക. 10ാമത്തെ ശ്ലോകം. ബീജം മാം സർവഭൂതാനാം വിധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ് തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പൊ എന്താ പറയണേ? എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം ഭഗവാനാണ്, അല്ലെ? 84 ലക്ഷം തരം ജീവജാലങ്ങളുണ്ട്.
അവയുടെ എല്ലാം ആദി ബീജം ഭഗവാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും എല്ലാം ഭഗവാനാണ് എന്നറിയാം. 12 യേ ജൈവ സാത്വികാ ഭാവാ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേദി താൻ വിദ്ധി നത്വഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. കടങ്കഥ പോലെ പറയാണ്. ഭൗതിക പ്രകൃതി ഗുണങ്ങളും ഭഗവാന്റെ ശക്തി തന്നെയാണ് എന്നാണ് നമ്മൾ കണ്ടു അല്ലേ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, അങ്ങനെയുള്ള 3 ഗുണങ്ങള്, പ്രകൃതി ഗുണങ്ങള് ഭഗവാന്റെ ഒരു ശക്തി തന്നെയാണ് എന്ന്. ഇപ്പൊ ജയിലില് കള്ളന്മാരുണ്ട് അല്ലെ, പ്രധാനമന്ത്രി വിസിറ്റ് ചെയ്യാറുണ്ട് എപ്പോഴും. എന്താണ് കാരണം? എല്ലാറ്റിന്റെയും കൺട്രോളർ പ്രധാനമന്ത്രി ആയതുകൊണ്ട്. അതുപോലെ ഭഗവാൻ എല്ലാം കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോ പക്ഷെ ഭഗവാൻ ഇതിലൊന്നിലും നിലകൊള്ളുന്നില്ല അല്ലെ. ഇതൊന്നും ഭഗവാനിലല്ല താനും. നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭക്തിയിൽ ഫോക്കസ് ചെയ്യാം, ജപം ചെയ്യാം. ഇന്നലെ നമ്മൾ കണ്ടു ഹിരണ്യകശിപുവിന്റെ അല്ലെ, ഹിരണ്യകശിപുവിനെ പ്രഹ്ലാദനെ പോലെ ഒരു ഭക്തനായിട്ടുള്ള പുത്രനുണ്ടായി. അതും ഭഗവത് ശക്തിയാണ്. അല്ലെങ്കിൽ ഇത്ര ക്രൂരനായിട്ടുള്ള അസുരന് ഇത്ര മഹാഭക്തനായിട്ടുള്ള ഒരു പ്രഹ്ലാദൻ എന്ന പുത്രൻ. ശ്രീമദ് ഭാഗവതത്തില് 18,000 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ അവസാനത്തെ ശ്ലോകം നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനോ തം നമാമി ഹരിം പരം. ഹരി നാമം ജപിക്കുക, അത് മാത്രാണ് നമുക്ക് ശ്രേയസ്സിനുള്ള വഴി. 14ാമത്തെ ശ്ലോകം ദൈവീ ഹേഷാ ഗുണമയീ മമ മായാ ദുരത്യയ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഇപ്പോ ഭഗവാന്റെ ദിവ്യശക്തിയെ അത് പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്നുള്ളത് എല്ലാവർക്കും പറ്റില്ല. എന്നാലോ ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിക്കുക അല്ലെ, ഭഗവാനിൽ ശരണാഗതി ചെയ്യുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ എന്താ പറയണേ? എന്റെ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താല് വ്യക്തി എന്റെ യഥാർത്ഥ രൂപം അറിയണില്ല. ഭഗവാന്റെ ദിവ്യശക്തിയെ മറികടക്കാൻ എളുപ്പമല്ല. ജീവാത്മാവില് മൗലികമായ ദിവ്യപ്രഭാവം ഉണ്ട്, പക്ഷെ അത് ഈ ത്രിഗുണങ്ങളാലും മായയാലൊക്കെ മൂടപ്പെട്ടിരിക്കുകയാണ് എന്നാണ്. എന്നാലോ ഭഗവാന്റെ ശരണത്തിൽ വന്നാല് ഈ മായയും ത്രിഗുണങ്ങളെയൊക്കെ ജയിക്കാൻ പറ്റും. മായ അസത്യവും ക്ഷണികവുമാണ്. എന്നാലോ അതിന് പിന്നിൽ നിൽക്കുന്ന ആ പരമോന്നതനായിട്ടുള്ള ഇന്ദ്രജാലക്കാരൻ ആവട്ടെ സർവനിയന്താവും സർവേശ്വരനുമായിട്ടുള്ള ഭഗവാനാണ്. മായാം തു പ്രകൃതിം വിദ്വാൻ മായിനം തു മഹേശ്വരം എന്ന് ശ്വേതാശ്വേതരോ ഉപനിഷത്തില് പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഒരു മായാശക്തിക്ക് നമ്മള് എങ്ങനെയാണ് അടിമപ്പെടുന്നത്? ഭഗവാന്റെ സത്സംഗത്തിൽ നിന്ന് വിട്ടുപോകുന്ന വേളയിലാണ് നമ്മള് മായാശക്തിക്ക് അടിമയാവുന്നത്. ഇപ്പോ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, അടുത്ത വീട്ടിലേക്ക് നമുക്കൊന്ന് എന്തോ ഒരു ആവശ്യത്തിന് പോകണം. അപ്പൊ അവിടേക്ക് പോകുമ്പോ ഗേറ്റിന്റെ അവിടെ എത്തിയപ്പോ അവിടുത്തെ നായ കുരച്ചിട്ട് വരികയാണ് നമ്മുടെ നേരെ. ഇപ്പൊ കടിക്കും നമ്മളെ എന്ന് തോന്നും. അപ്പോഴ് അവിടുത്തെ ഉടമസ്ഥൻ വന്നിട്ട്, ആ വീട്ടുടമ വന്നിട്ട് പറയാണ് മാറി നിൽക്ക് എന്ന് പറയുമ്പോഴ് ആ നായ പിന്നെ ശാന്തനായി അല്ലേ, നമ്മളെ ഉപദ്രവിക്കണില്ല. അതുപോലെയാണ് ഭഗവാനില് ശരണാഗതി, ഭഗവാന്റെ ശരണത്തിൽ വന്നു കഴിഞ്ഞാല് പിന്നെ മായ നമ്മളെ ബാധിക്കില്ല എന്ന്. ദുഃഖാലയം അശാശ്വതാണ്. ഇവിടെ നോക്കൂ, ഇവിടുത്തെ പിക്ചറ്. നമ്മൾ ഈ ഭവസാഗരത്തിൽ ഇവിടെ ഉള്ളത് കാണുന്നത് നമ്മളാണ്, ഈ ജീവാത്മാക്കളാണ്. നമ്മളെപ്പോലുള്ള ഒരു ജീവാത്മാവാണ് ഇതിവിടെ. ഭവസാഗരം, സംസാര സാഗരത്തിൽ ഇങ്ങനെ നിലയില്ലാണ്ട് മുങ്ങി താഴാൻ പോവാണ്. ഒന്ന് സ്മരിച്ചാ മതി, ഭഗവാൻ അവിടെ ഗരുഡാരൂഢനായിട്ട് വന്ന് നമ്മളെ രക്ഷിക്കാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കണില്ല ഭഗവാനെ കുറിച്ച്. നമ്മൾ ഈ ഭൗതികതയിൽ അറ്റാച്ച്ഡ് ആണ്.
അപ്പൊ ഭഗവാനെ മറക്കുകയാണ്. അങ്ങനെ വരുന്നവർക്കാണ് വീണ്ടും ജനിമൃതികളാവുന്ന ഈ ചക്രത്തിൽ കിടന്ന് ചുറ്റിക്കറങ്ങേണ്ടി വരുന്നത്. നേരെ മറിച്ച് ഭഗവാനെ ഒന്ന് സ്മരിച്ചവർക്കോ ഭഗവാൻ സംരക്ഷണത്തിന് ഉടനെ എത്തും. അല്ലേ? നമ്മളെ ഭവസാഗരം തരണം ചെയ്യിക്കാൻ ഭഗവാൻ അവിടെ റെഡിയാണ്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. 15ാമത്തെ ശ്ലോകം. നമാം ദുഷ്കൃതിനോ മൂഢ പ്രബദ്ധ്യന്തേ നരാധമ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ഭഗവാനെ ആശ്രയിക്കാത്ത 4 കൂട്ടരുണ്ട്, ദുഷ്കൃതികളായിട്ടുള്ളവര്. അവരെ കുറിച്ച് പറയാണ്. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ആരൊക്കെ 4 കൂട്ടരാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തവര് എന്നാണ് ഇവിടെ പറയുന്നത്. ആരൊക്കെയാണ്? മൂഢന്മാര്. ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ്. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാനൊന്നും അവര് തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുതയാണ്. അല്ലെ? കുറെ ലോഡ് എടുത്ത് ഇങ്ങനെ നടക്കും. കുറച്ച് പുല്ല് കിട്ടണം, അതിനു വേണ്ടിയാ. അതിപ്പോ ലോഡ് ഭാരം എടുത്ത് നടന്നില്ലെങ്കിലും അവിടെ ഉള്ള പുല്ലൊക്കെ കഴിക്കാൻ കിട്ടും. അല്ലെ? അതറിഞ്ഞുകൂടാ നരാധമന്മാര്. നരൻ മനുഷ്യൻ, അധമൻ ഏറ്റവും താണവനാണ്. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം എന്നാണ്. പക്ഷേ നിർഭാഗ്യവശാല് ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു എന്നാണ്. ഇനി ദുഷ്കൃതികള്. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്. മായികമായിട്ടുള്ള ഈ ഭൗതിക ശക്തിയില് അവരുടെ ആർജിത ജ്ഞാനമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മായാശക്തി അവരെ വഴി തെറ്റിക്കുകയാണ്. അങ്ങനെ അവര് ഭഗവാനെ അനുസരിക്കാതിരിക്കും. അവരുടെ ജീവിതം നിഷ്ഫലമാവും. അസുര സ്വഭാവികള് അല്ലെങ്കിൽ അസുരം ഭാവമാശ്രിതർ, 4ാമത്തെ ദുഷ്കൃതികള്. ഇവര് തികച്ചും നാസ്തികരാണ്. ഒട്ടും വിശ്വാസമില്ല ഭഗവാനില്. അങ്ങനെയുള്ള 4 കൂട്ടരാണ് ദുഷ്കൃതികളായവര്. ഇനി സുകൃതികളായവരെ നോക്കാം. 16ാമത്തെ ശ്ലോകം. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. 4 കൂട്ടരാണ് സുകൃതികളായിട്ടുള്ളവര്. അവര് ഭഗവാനെ ഭജിക്കും. ഏതൊക്കെ കൂട്ടരാണ്? ദുഃഖിതര്. ദുഃഖം വരുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലും ദുഃഖം, സുഖമുള്ളത് വരുമ്പോഴൊന്നും നമ്മള് ഭഗവാനെ ഓർക്കില്ല. സങ്കടം വരുമ്പോഴ് ഭഗവാനെ എന്നെ രക്ഷിക്കണേ ഇതിന്ന് എന്ന് പറയും. ഇനി ധനകാംക്ഷി. ഇപ്പൊ നമ്മള് ഭഗവാനെ ക്ഷേത്രത്തിൽ പോണത് തന്നെ ഓരോന്ന് ചോദിക്കാനാ. ഭഗവാനെ എനിക്ക് വീട്, കാറ്, കല്യാണം, ജോലി, അല്ലേ? അങ്ങനെ പലതും ചോദിക്കാനാ പോണത്. ധനകാംക്ഷി എന്നാ. ഇനി ജിജ്ഞാസു എന്ന് പറഞ്ഞാ ആരാണ് ഭഗവാൻ? ഭഗവാൻ ഉണ്ടോ? ഭഗവാനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവര്, നമ്മളെ പോലെയൊക്കെ ഉള്ളവര്. ഇനിയോ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ജ്ഞാനിക്ക് അറിയാം ഭഗവാൻ ഉണ്ട്, പക്ഷെ പൂർണ്ണമായിട്ടുള്ള അറിവ് ഭഗവാനെ കുറിച്ച് നേടണം. അതാണ് താല്പര്യം. അങ്ങനെ 4 കൂട്ടര് ആണ് സുകൃതികളായിട്ടുള്ളവര്. ഈ ധനകാംക്ഷി ഭഗവാനോട് ഓരോന്ന് ചോദിക്കാനാണ് പോകുന്നതെങ്കിലും ആ ഭക്തനെയും ഭഗവാന് ഇഷ്ടം തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താ ഉദാഹരണങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഈ പിക്ചർ കാണിച്ചിരിക്കുന്നത് ഗജേന്ദ്രമോക്ഷാണ്. ഗജേന്ദ്രന്റെ ആനയുടെ കാല് തടാകത്തിൽ ഇറങ്ങിയപ്പോഴ് കാലില് മുതല കടിച്ചു. അല്ലെ? കുറെ വർഷങ്ങൾ എങ്ങനെ പിടിവിടാതെ കിടന്നു. അവസാനം ഭഗവാനില് ശരണാഗതി ചെയ്തു. അല്ലെ? ദീനമ്മാം കരുണാനിധേ കർമ്മഗ്രാഹ ഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാദ് എന്ന് പറഞ്ഞിട്ട്, അല്ലെ? സംസാര സാഗരേ മഗ്നം എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ചു ഭഗവാനെ. അപ്പൊ ഭഗവാൻ ഗരുഡാരൂഢനായി വന്നിട്ട് മോക്ഷം കൊടുക്കുകയാണ്. അല്ലെ? ഗജേന്ദ്രനെ രക്ഷിച്ചു. ആദ്യം മുതലയ്ക്ക് മോക്ഷം കൊടുത്തു, പിന്നെ ഗജേന്ദ്രന് മോക്ഷം കൊടുത്തു. അല്ലെ? അങ്ങനെ ഭഗവാൻ ഗരുഡാരൂഢനായി വന്ന് രക്ഷിച്ചു. ആ ദുഃഖിതനായിട്ടുള്ള ഗജേന്ദ്രൻ ഭഗവാനെ ശരണാഗതി ചെയ്തപ്പോഴ് ഇവിടെ കാണിച്ചിരിക്കുന്നത് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപമാണ്. അല്ലെ? ദ്രൗപദി കരഞ്ഞു വിളിച്ചു,
കൃഷ്ണ ദ്വാരകാനാഥ എന്റെ മാനം രക്ഷിക്കൂ എന്ന് പറഞ്ഞു. അപ്പോഴ് കൃഷ്ണൻ വന്നു അല്ലേ, ചേല കൊടുത്തു, അങ്ങനെ രക്ഷിച്ചു. ദുഃഖിതയായ ആ പാഞ്ചാലിയെ, ദ്രൗപദിയെ രക്ഷിച്ചു. അപ്പോ ഇവിടെയോ, ഇവിടെ എന്താ, ഇവിടെ വ്യാസദേവനാണ് ഇവിടെ നിൽക്കുന്നത്. വ്യാസദേവന്റെ ധർമ്മപത്നിയായിട്ടുള്ള വാടിക, അവരുടെ ഗർഭത്തിലെ ശ്രീശുക ബ്രഹ്മർഷി 16 വർഷം ഗർഭത്തിലിരുന്നു. പുറത്തു വരാൻ കൂട്ടാക്കിയില്ല. എന്താ പുറത്തു വരാത്തത്? മായ പിടികൂടും എന്ന് പറഞ്ഞിട്ട്. അപ്പോഴ് ഭഗവാൻ നേരിട്ട് വന്നു, പറഞ്ഞു പുറത്തു വരൂ, മായ പിടികൂടില്ല എന്ന്. അങ്ങനെയാണ് പുറത്തു വന്നത്. പിന്നെ ഇവിടെ കാണിച്ചിരിക്കുന്നത് ശ്രീശുക ബ്രഹ്മർഷി, 16 വയസ്സുള്ള ആത്മാരാമനായിട്ടുള്ള അദ്ദേഹം, ജ്ഞാനിയായിട്ടുള്ള ആ ശുഗബ്രഹ്മർഷി പരീക്ഷിത്ത് മഹാരാജാവിന് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയാണ്. പരീക്ഷിത്ത് രാജാവിന്റെ കഥ നമുക്കറിയാം. 7 ദിവസത്തിനകം തക്ഷകൻ കടിച്ച് മരണം എന്ന് ശാപം കിട്ടി അല്ലെ. അങ്ങനെ അദ്ദേഹം ഭഗവാനെ അറിയാൻ എന്താ വഴി എന്ന് നോക്കിയിരിക്കുമ്പോ ഗുരു മുന്നിലെത്തി, ശ്രീശുക ബ്രഹ്മർഷി. എന്നിട്ട് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് ഇവിടെ സന്ദർഭം. ഇവിടെയോ ധ്രുവൻ അല്ലെ, ധ്രുവൻ കാമ്യ വനത്തില് 6 മാസം തപസ്യ ചെയ്തു. എന്താണ്, ബ്രഹ്മാവിനേക്കാളും ഒക്കെ ഉയർന്ന സ്ഥാനം വേണം, അതിനാ തപസ്യ ചെയ്യണത്. 6 മാസം പഴങ്ങൾ മാത്രം കഴിച്ചു, പിന്നീട് ഉണങ്ങിയ ഇലകള്, പിന്നെ ജലം മാത്രം, പിന്നെ ശ്വാസം മാത്രം, പിന്നെ ശ്വാസം പോലും ഇല്ലാതെ അങ്ങനെ ഭഗവാനെ കണ്ടു അല്ലെ. ഭഗവാൻ പ്രത്യക്ഷനായി. ഭഗവാനെ കണ്ടപ്പോ മറ്റൊന്നും വേണ്ട, ഭഗവാനെ മതി എന്ന്. അങ്ങനെ ഈ സന്ദർഭം അതാണ്. ഇവിടെ ശ്രീരാമചന്ദ്രൻ സീതാന്വേഷണത്തിന് പോകണ വേളയില് അവിടെ സുഗ്രീവനെ കണ്ടിട്ട് സുഗ്രീവ സഖ്യമാണ് ഇവിടെ കാണിക്കുന്നത്. രാമരാവണ യുദ്ധത്തിന് പോകാൻ വേണ്ടി. ഇവിടെ കാണിക്കുന്നത് ജ്ഞാനികളാണ് അല്ലെ. ജ്ഞാനികള് വീണ്ടും വീണ്ടും ജ്ഞാനം, ഭഗവാനെ കുറിച്ച് അറിയാൻ ആചാര്യന്മാരിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ പിക്ചർ, ഈ സന്ദർഭം. ഹരേ കൃഷ്ണ. 19ാമത്തെ ശ്ലോകം. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. എന്താ പറയണേ? ഭക്തിപൂർവം ഭഗവാനെ സേവിക്കാൻ ആർക്കാണ് പറ്റുക? അസംഖ്യം ജനന മരണങ്ങൾ കഴിഞ്ഞിട്ട് ജ്ഞാനവാനായിട്ടുള്ള വ്യക്തിയാണ് സർവജ്ഞനാവണത്. അപ്പോഴാണ് കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള സർവവ്യാപിയായിട്ടുള്ള ആ സർവേശ്വരന്റെ മഹത്വത്തെ മനസ്സിലാവുന്നത്. എന്നിട്ട് ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നത്. അപ്രകാരമുള്ള മഹാത്മാക്കള് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ എന്ന് ഭഗവാൻ തന്നെ പറയാണ്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഗോപികമാരാണ്. അവര് ഏറ്റവും ഉത്തമ ഭക്തകളാണ് അല്ലെ ഗോപികമാര്. മഹർഷീശ്വരന്മാരെക്കാളൊക്കെ ഉന്നത തലത്തിലാണ് ഗോപികമാര്. അവരുടെ ആ പ്രേമ ഭക്തി, മാധുര്യ ഭക്തി കാണുമ്പോ ഭക്തിപൂർവം സേവനം, ആധ്യാത്മിക അനുഷ്ഠാനങ്ങളും തുടർന്നു പോരുന്ന ഒരു ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം ഭഗവാൻ കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യം എന്നുള്ള ആ ദിവ്യജ്ഞാനം നേടുകയാണ്. തുടക്കത്തില് ഭൗതികതയോടുള്ള ആസക്തി വിടാനൊക്കെ വളരെ പ്രയാസാണ് നമ്മളെ പോലുള്ളവർക്ക്, സാധാരണക്കാർക്ക്. ഭക്തിഭരിത സേവനം ചെയ്തിട്ട് ഭഗവാനിൽ ആകൃഷ്ടനാവണം. അങ്ങനെ ആ ഭഗവാനിൽ സ്വയം സമർപ്പിതരാവണം. അപ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള ആ ഭക്തി ലതയുടെ വിത്തുണ്ടല്ലോ, അതിങ്ങനെ അങ്കുരിക്കാൻ തുടങ്ങുള്ളൂ. അങ്ങനെ മുള പൊട്ടിയിട്ട് ഇങ്ങനെ വരും. അപ്പോഴാണ് സാധനാ ഭക്തി കൊണ്ട് അതിനെ നനച്ചിട്ട് പരിപോഷിപ്പിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത്. 20ാമത്തെ ശ്ലോകം. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തെ അന്യദേവതാ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പോ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങള്
എനിക്ക് കാറ് വേണം, വീട് വേണം, അല്ലെ, ജോലി വേണം, കുട്ടികൾ വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങളിൽ കിട്ടാനായിട്ട് അന്യദേവന്മാരെ ശരണം പ്രാപിക്കുക. അങ്ങനെ ചെയ്യും അവര്. എന്നിട്ട് പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ചിട്ട് അവരെ ആരാധിക്കും. 41 ദിവസം വ്രതം, അതല്ലെങ്കിൽ 7 ദിവസം കഠിനായിട്ട് ഉള്ള ഉപവാസം, അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്ത് ദേവന്മാരെ തൃപ്തിപ്പെടുത്തുക. എന്നിട്ട് എന്തിനാ? ഭൗതിക അഭിലാഷങ്ങള് നേടിയെടുക്കാനായിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ്. പെട്ടെന്നുള്ള ആഗ്രഹ സാധ്യത്തിനായിട്ടാണ് അന്യദേവതകളെ ആശ്രയിക്കുന്നത്. അങ്ങനെയൊക്കെ ചിലര് ചെയ്യാറുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണന്റെ പെർമിഷൻ ഉണ്ടെങ്കിലേ ഓരോ ദേവതകൾക്കും പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. ജന്മ മൃത്യു ജരാവ്യാധികൾക്കൊക്കെ അറുതി വരുത്താനും ഭഗവാന് മാത്രമേ കഴിയുള്ളൂ. ഉള്ളിലിരുന്നിട്ട് പരമാത്മാവ് തന്നെയാണ് ആ ദേവനോട് വിശ്വാസം ഉണ്ടാക്കുന്നതും അയാളില്. അപ്പൊ ദേവന്മാര് ആഗ്രഹമൊക്കെ സഫലമാക്കി തരും. അവരിൽ നിന്ന് ലഭ്യമാവുന്നത് നമുക്ക് നന്മയ്ക്കുള്ളതായിക്കൊള്ളണമെന്നില്ല. ഭഗവാനോ എന്താണോ നമുക്ക് നല്ലത് അത് മാത്രാണ് പ്രഭു ശ്രീകൃഷ്ണൻ നമുക്ക് തരിക. ദ ബെസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അത്. അപ്പൊ നമ്മള് ഭഗവാനെ നമ്മൾ ആശ്രയിച്ചാൽ മാത്രം മതി. അന്യദേവതകളെ ഒന്നും ആശ്രയിക്കേണ്ടതില്ല. 23. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ബുദ്ധിമാന്മാരല്ല ഈ ദേവന്മാരെ ആരാധിക്കുക, അന്യദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് ഫലമൊക്കെ കിട്ടും ചിലപ്പോള്, അത് തുച്ഛമായിരിക്കും, ക്ഷണികമായിരിക്കും. ദേവന്മാരെ പൂജിക്കുന്നവര് മരണശേഷം ആ ദേവന്മാരുടെ ലോകങ്ങളിലാണ് എത്തുക. എന്നാല് പ്രഭു ശ്രീകൃഷ്ണന്റെ ഭക്തരോ പരമോന്നതമായിട്ടുള്ള ആ വൈകുണ്ഠ ലോകത്തില് ഭഗവത് ധാമത്തില് എത്തിച്ചേരും എന്നാണ്. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴും എന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റത്രേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടു? കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെയുള്ള ഒരു ഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയില് ശാശ്വത ആനന്ദം അനുഭവിക്കും, അല്ലെ, ഭഗവത് ധാമത്തിലേക്ക് എത്തും. അങ്ങനെ ആ ഭക്തന് കിട്ടുന്ന നേട്ടം ഉണ്ടല്ലോ, മറ്റുള്ള ആ ദേവാരാധകർക്ക് കിട്ടുന്ന നേട്ടത്തിനെ തട്ടിച്ചു നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമാണ്, വളരെ ശ്രേയസ്കരമാണ്. അപ്പൊ ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, നമ്മൾ ചോദിക്കൊന്നും വേണ്ട, ഭഗവാൻ വാരിക്കോരി തരികയാണ്. അത്രയും കാരുണ്യമുള്ള ആളാണ് ഭഗവാൻ, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. ഒരു ശുദ്ധഭക്തനായാ മതി. നമ്മള് ഭാഗവതത്തിലെ അംബരീഷ് മഹാരാജാവിന്റെ കഥയുണ്ട്, അതിൽ കാണാം നമുക്ക്. 25-ാമത്തെ ശ്ലോകം. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. മൂഢന്മാര്, ബുദ്ധിയില്ലാത്തവര് ഭഗവാനെ ഒരിക്കലും അറിയില്ല, അല്ലെ. യോഗമായ എന്നുള്ള അന്തരംഗ ശക്തി അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു വെക്കും. അവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഭഗവാന്റെ ആ സർവേശ്വരത്വം, സർവജ്ഞത്വം, ഭഗവാൻ അജനാണ്, അവ്യയനാണ് എന്നൊന്നും, ഭഗവാന്റെ ക്വാളിറ്റീസ് ഒന്നും തന്നെ ആ മൂഢന്മാർക്ക് അറിഞ്ഞുകൂടാ. 26. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷേ എന്നെ ആർക്കും അറിയാൻ വയ്യ. പാവം, അല്ലേ ഭഗവാൻ? ഭഗവാൻ എല്ലാവരെയും അറിയാം.
എല്ലാ ജീവാത്മാക്കളെയും അറിയാം, അല്ലെ? ഇനിയിപ്പോ പണ്ടുണ്ടായിരുന്നതും ഇപ്പൊ ഉള്ളതും ഇനി വരാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളെയും അറിയാം, സുപരിചിതരാണ്. പക്ഷേ ഈ ജീവാത്മാക്കൾക്കോ ഭഗവാനെ അറിഞ്ഞുകൂടാ, അല്ലേ? പാവം ഭഗവാൻ എല്ലാവരുടെയും പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാമേ അറിയാം. ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നവരോ അറിയുന്നവരോ ഒക്കെ വളരെ കുറവാണ്. 28ാമത്തെ ശ്ലോകം. യേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാവുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. ശ്രീകൃഷ്ണ. അപ്പൊ എത്ര പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും ഒക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോഴ് പാപങ്ങളെയൊക്കെ നിർമാർജനം ചെയ്യാൻ സാധിക്കും. പിന്നീട് ദ്വന്ദ്മോഹങ്ങളിൽ നിന്നൊക്കെയും വിമുക്തരുമാവും. അങ്ങനെയുള്ളവരാണ് ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നത്. ഇപ്പൊ ഇവിടെ ഒരു പിക്ചർ നോക്കൂ. ഈ ചെറുപ്പം കുട്ടികളൊക്കെയാണ് ഇപ്പോ സന്യാസിമാരായിട്ട് ഇസ്കോണിൽ വരുന്നത്. IIM-ല് IIT-ലൊക്കെ പഠിച്ചിറങ്ങിയവര്. അവർക്കൊക്കെ ലക്ഷങ്ങള് ശമ്പളമുള്ള പാക്കേജ് ഒക്കെ ഓഫർ ചെയ്തിട്ടുണ്ടാവും ജോലി. പക്ഷെ അവർക്ക് അതിലൊന്നിലും താല്പര്യമില്ല. അവര് അനേക പൂർവജന്മങ്ങളിലെ സുഹൃതത്താല് അവര് ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാണ്. എന്നിട്ട് അവര് രാവ് പകലില്ലാതെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഭഗവത്ഗീത വിതരണം, അങ്ങനെ പല പല സേവന പദ്ധതികളുണ്ട് ഇസ്കോണിന്റെ കീഴില്. അതിലൊക്കെ മുഴുകാണ്. അപ്പൊ എല്ലാവരും ഭഗവാനെ കുറിച്ച് അറിയണം, എല്ലാവരെയും ഈശ്വരോന്മുഖമാക്കണം. അതിനായിട്ട് പ്രവർത്തിക്കാണ് അങ്ങനെയുള്ളവര്. സന്യാസ ജീവിതം സെലക്ട് ചെയ്യാണ്. അവര് ഈ ഭൗതികതയോടൊക്കെ അവര് വിരക്തരാവുകയാണ് ചെയ്യണേ, ജനിക്കുമ്പോ തന്നെ, ഇപ്പൊ ചെറുപ്പത്തിൽ തന്നെ. അല്ലാണ്ട് നമ്മുടെ പോലെ റിട്ടയർമെന്റിൽ ചെയ്യാനുള്ളതല്ല ഭക്തി. 30ാമത്തെ ശ്ലോകം. സാധിഭൂതാദിദൈവം മാം സാധിയജ്ഞം ജയേ വിദു പ്രയാണകാലേ ബിജമാം തേ വിദുർയുക്തചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. എന്താ പറയണേ? ഇപ്പൊ മറ്റു ദേവതകളിൽ വിശ്വാസം ഉണ്ടാക്കുന്നതും ഭഗവാനാണ്, അല്ലെ? ഭൗതിക ആഗ്രഹങ്ങളില്ലാതെ ഭഗവാനെ പ്രാർത്ഥിച്ചാല് എല്ലാ ദേവകളും ആ സത്യത്തെ അറിയാൻ നമ്മെ സഹായിക്കും എന്നൊക്കെ പറഞ്ഞു. ദേവതകൾ നൽകുന്ന വിഭവങ്ങൾ ശാശ്വതമല്ല എന്നൊക്കെയും പറഞ്ഞു തന്നു. ഇപ്പൊ ഭഗവാൻ ഒരു കമ്പനിയുടെ CEO ആണെങ്കില് കീഴില് കുറെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും, അല്ലെ? ഫൈനാൻസ്, HR, ടെക്നിക്കലൊക്കെ ആയിട്ട് പല ഡിപ്പാർട്ട്മെന്റുകൾ വേണം, അല്ലെ? എല്ലാം നോക്കാൻ ഭഗവാന് നേരിട്ട് പറ്റണില്ല. ഇപ്പൊ ഹോം മിനിസ്റ്റർ ആയിട്ട് ഇവിടെ ദുർഗാദേവി ഉണ്ട്, എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആയിട്ട് സരസ്വതി ദേവി ഉണ്ട്, അല്ലെ? ഫൈനാൻസ് മിനിസ്റ്റർ ആരാ ഇവിടെ? കുബേരൻ ഉണ്ട്, അല്ലെ? സുപ്രീം ലോർഡ് ഹെഡ് ഭഗവാനാണ്. ഇപ്പോ ഭക്തി യോഗം പാലിക്കണം. അപ്പോഴാണ് ഭഗവാനെ കുറിച്ചുള്ള ഈ രഹസ്യം, അല്ലെ, കൃഷ്ണ തത്വം നമുക്ക് നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പൊ എന്താ ഇവിടെ പറയണേ? ഭഗവാനെ കുറിച്ച് എപ്പോഴും ബോധം ഉണ്ടാവുക, നമ്മുടെ കൃഷ്ണാവബോധത്തില് എപ്പോഴും നിൽക്കാൻ സാധിക്കുക. അതുപോലെ ഈ ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും ഒക്കെ കൺട്രോളർ ഭഗവാനാണ് എന്നറിയാം, അല്ലെ? പ്രൊപ്പറൈറ്റർ, കൺട്രോളർ, എൻജോയർ എല്ലാമേ ഭഗവാനാണ് എന്നറിയാം. അങ്ങനെയുള്ളവർക്ക് മരണസമയത്ത് പോലും എന്നെ സ്മരിക്കാൻ സാധിക്കും എന്ന്. ജീവിതത്തിലുടനീളം ഭഗവത് സ്മരണ ഉണ്ടാവുമ്പോഴാണ് അവസാന കാലത്തും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുള്ളൂ, അല്ലെ? ഏത് ആപത്ഘട്ടത്തിലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണമെങ്കിൽ നിരന്തര പരിശീലനം ഉണ്ടായിരിക്കണം, എങ്കിലേ സാധിക്കുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത അധ്യായത്തിലോ ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് ഈ ജീവന്റെ ഗതി എന്താണ് എന്നാണ് അടുത്ത അധ്യായം പറയുന്നത്. ഈ അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. എന്താ മനസ്സിലായേ ഇന്നത്തെ അധ്യായത്തിന്ന്? അത് പറയൂ. ഒന്നും മനസ്സിലായില്ലേ? എല്ലാരും ഉറങ്ങിപ്പോയോ? എല്ലാരും ഉറങ്ങിപ്പോയോ മാതാജി? അതാ ഹരേ തോന്നണേ. ആ ഇല്ലില്ല. ഇല്ലേ? എന്നാ പിന്നെ പറയൂ. ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് തന്നെ. ഭഗവാനെ കുറിച്ച് മനസ്സിലായി. ഭഗവാനാണ് സർവ്വത്തിലും മുന്നിൽ നിൽക്കുന്നത്. ആ. ഭഗവാനെ സ്മരിക്കുക ഏറ്റവും പ്രധാനം എന്ന് മനസ്സിലായി. ഓക്കെ, എന്നാ പിന്നെ നമ്മൾക്ക് ചോദ്യത്തിലേക്ക് പോയാലോ? എല്ലാവരും പേനയും ബുക്കൊക്കെ എടുത്തോളൂ. ഒന്നാമത്തെ ചോദ്യം വായിച്ചോളൂ. ആരാ വായിക്കണേ? ശൃണു എന്ന വാക്കിന്റെ അർത്ഥം. ആ, പറഞ്ഞോളൂ. അത് കേൾക്കും ഭഗവാൻ. ആ, ഞാൻ എല്ലാം പറഞ്ഞു തരാം, അത് കേൾക്കൂ. തത് ശൃണു. തത് ശൃണു, കേൾക്ക. അടുത്തത് 2. 3 വിഷ്ണു രൂപങ്ങൾ ഏതെല്ലാം? അത് ഞാൻ എഴുതിയില്ല. ആ, ആരാ എഴുതിയേ? കാരണോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു, വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ആ, നാളെ ഗോലോക ചാർട്ട് കാണിച്ചു തരാം. അപ്പൊ കുറച്ചും കൂടെ ക്ലിയർ ആവും. ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. 4 ഉള്ളൂ. ആ, 3ാമത്തെ ചോദ്യം വായിക്കൂ. പിന്നെ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങുന്നു? ആ, എന്തൊക്കെയാണ് അടങ്ങണേ? പറയൂ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ബുദ്ധി, അഹങ്കാരം. ആ, പഞ്ചഭൂതങ്ങളായിട്ടുള്ള എന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അങ്ങനെ 8 അടങ്ങുന്നതാണ് ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി. 4ാമത്തെ പറയൂ. ശക്തി ആ, ഏതാണ് ഉത്കൃഷ്ട ശക്തി? ജീവാത്മാക്കൾ, ജീവഗണങ്ങള്. 7:7 പറഞ്ഞിരിക്കുന്ന ഉപമ എന്താണ്? മുത്തുകൾ നൂലിൽ എന്ന പോലെ സർവവും ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കും. ആ, അതാണ്. ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാനില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ് അല്ലേ? അതിനെ അവിടെ ഒരു സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഭഗവാനാകുന്ന ആ ചരടില് കോർത്തിട്ട് വെച്ചിരിക്കുകയാണ്. ഏതുപോലെ? ഈ ചരടില് മണികള് കോർത്ത് വെച്ചിരിക്കുന്ന പോലെ. ഭഗവാനെ ശരണം പ്രാപിക്കാത്തവർ ആരെല്ലാം? ആരൊക്കെയാ ശരണം പ്രാപിക്കാത്തത്? ദുഷ്ടരായ മൂഢന്മാർ, മനുഷ്യാധിപന്മാർ, ദുഷ്കൃതികൾ, ആസുര സ്വഭാവികൾ. അതെ, 4 കൂട്ടരാണ് ദുഷ്കൃതികളായിട്ടുള്ളവര്. അവര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ഇനി മനുഷ്യാധിപന്മാർ, ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. 4 പേര് സുകൃതികള്, 4 കൂട്ടര്. ഇനി ദുഃഖിതന് ഉദാഹരണം ആരാണ്? അറിയില്ല. ഗജേന്ദ്രന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞതല്ലേ? ഗജേന്ദ്രൻ, ദ്രൗപദി, അവരൊക്കെ ദുഃഖം വന്നപ്പോഴേ ഭഗവാനെ ആശ്രയിച്ചവരല്ലേ?
ആ പിക്ചർ കാണിച്ചു. ആ അപ്പൊ അത് പിന്നെ 9 വായിക്കൂ. ശ്ലോകം 23 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? 23 ശ്ലോകം എന്തിനെ കുറിച്ചാ? മൂഢന്മാർ ദേവന്മാരെ ആരാധിക്കുന്നു. ആ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ ആ. പരമോന്നതമായ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുന്നു. അതെ. അപ്പോ അന്യദേവതകളെ ആരാധിക്കുന്നവരുടെ ഗതി അതാണ് 23 ശ്ലോകത്തിൽ പറയുന്നത്. ഇനി 30 ശ്ലോകത്തിൽ എന്താ? എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ സർവയജ്ഞങ്ങളുടെയും നിയന്താവാണ്. ഭഗവാൻ എന്നറിയപ്പെടുന്നവൻ മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കുന്നു. ആ ഭഗവാന്റെ സർവജ്ഞത്വം മനസ്സിലാക്കിയിട്ടുള്ള ഒരാള് അന്ത്യവേളയിലും ഭഗവാനെ സ്മരിക്കും എന്നാണ്. അപ്പൊ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ശരിയായി മനസ്സിലായോ? മനസ്സിലായി. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? ആ 3 വിഷ്ണുരൂപങ്ങൾ ഏതെല്ലാം ഫസ്റ്റത്തെ ഒന്നും കൂടി പറയൂ. ഏതാ പറയണ്ടേ? 3 രൂപങ്ങള്. കാരണ ഉദകശായി വിഷ്ണു, കാരണ ഉദകശായി വിഷ്ണു, കാരണ ഉദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, ഗർഭ ഉദകശായി വിഷ്ണു. ഇനി ഏതാ?